നമ്മുടെ കേരളം ഇന്ന് അതിൻ്റെ 65 വർഷം പൂർത്തിയാക്കുകയാണ്. നാം എല്ലാവരും മലയാളികളായതിൽ ഏറെ അഭിമാനിക്കണം. 1956 നവംബർ 1 ഭാഷാ സംസ്ഥാന രൂപീകരണത്തിൻ്റെ ഭാഗമായാണ് നമ്മുടെ സംസ്ഥാനം കേരളം എന്ന് അറിയപ്പെട്ടത്. തിരുകൊച്ചി സംസ്ഥാനങ്ങളും ബ്രിട്ടീഷുകാരുടെ അധീനതയിലിരുന്ന മലബാറും കൂടി ചേർത്താണ് നമ്മുടെ കേരളം ഉണ്ടായത്. അന്ന് തൊട്ടിന്ന് വരെ മലയാളികളായ നാം എല്ലാവരും ഒരു മാലയിൽ കോർത്ത മുത്തുകളെപ്പോലെ ജീവിച്ചു വരികയാണ്. നമ്മുടെ കേരളത്തിൻ്റെ പുരോഗതിക്കായി നാം എപ്പോഴും പ്രയത്നിക്കുന്നു. കടലും കരയും മലയും പുഴയും വെള്ളവും എല്ലാം നമ്മുടെ പ്രത്യേകതകളാണ്. ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും അവിടെ മലയാളി ഉണ്ടാകും, അവിടെ മലയാളമുണ്ടാകും. മലയാളത്തെ നാം എത്ര കണ്ട് സ്നേഹിക്കണമെന്ന് നമ്മുടെ കവികൾ നമുക്ക് പാടിത്തന്നിട്ടുണ്ട്. വള്ളത്തോളും ONV ഒക്കെ തന്നെ നമ്മുടെ മലയാളത്തിൻ്റെ മണിനാദത്തെക്കുറിച്ച് പാടിയിട്ടുണ്ട്. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്നാണ് കവിവാക്യം. എന്തായാലും ഈ കൊറോണ മഹാമാരി നമ്മെ ഗ്രസിച്ചിരിക്കുന്ന കാലത്ത് ഇന്ന് വിദ്യാലയങ്ങൾ തുറക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ നാടിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ നാം എല്ലാവരും ഒരുമിച്ച് നിൽക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. നമ്മുടെ നാട്ടുകാരനായ MT വാസുദേവൻ നായർക്കും അക്കിത്തത്തിനും നമുക്ക് ജ്ഞാനപീഠം കിട്ടിയിട്ടുണ്ട്. ഇത് മലയാള ഭാഷയുടെ അംഗീകാരമായി നമ്മൾ കാണുക തന്നെ വേണം. മലയാള ഭാഷയിലുള്ള നിരവധി കൃതികൾ മറ്റ് സമൂഹങ്ങളിലേക്ക് മറ്റ് ഭാഷകളിലേക്ക് വർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ലോകഭാഷ എന്ന നിലയ്ക്ക് നമ്മുടെ മലയാളവും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ മലയാളത്തെ സ്നേഹിക്കാനും മലയാളത്തിലുള്ള സാഹിത്യകൃതികൾ പഠിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ മലയാളത്തെ ബഹുമാനിക്കാനും നാം ശ്രമിക്കണം. ഈ കേരളപ്പിറവി ദിനത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രതിജ്ഞയെടുക്കാം. എല്ലാവർക്കും മലയാള ദിനത്തിലും കേരളപ്പിറവിക്കും ആശംസകൾ അറിയിക്കുന്നു. നന്ദി.